ഹായ് ചങ്ങായിമാരെ, ഇന്ന് നമ്മൾ ഇവിടെ ഇപ്പം ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കിഡ്ലോസ്കി ഗ്രിൽ ചിക്കനാണ്. അത് കിഡ്ലോസ്കി എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അത് കിടക്കാച്ചി ടേസ്റ്റ് ആയതുകൊണ്ടാണ് അതിന് കിഡ്ലോസ്കി എന്ന് ഞാൻ പേരിട്ടത്. അതിന് വേണ്ടത് നമ്മൾ വാങ്ങിച്ച കോഴിന് നന്നായി ഒന്ന് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുക. ഒരു വട്ടം കഴുകിയാലൊന്നും പോരാ, 1-3 വട്ടം കഴുകിക്കോളും. കാരണം അതിൻ്റെ കൊഴുപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ നീക്കിയിട്ട് വേണം നന്നായി ഒന്ന് കഴുകിയെടുക്കാൻ. അപ്പോൾ തന്നെ അതിൽ മസാലയൊക്കെ പറ്റിയാലും അത് നല്ലൊരു ടേസ്റ്റി സ്പൈസി ഒരു ഗ്രിൽ ചിക്കനായി നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ചങ്ങായിമാരെ, ഇനി നമ്മൾ കഴുകിയെടുത്ത ചിക്കനെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിൽ നമ്മൾ കത്തിയും കൊണ്ട് വരയിട്ട് കൊടുക്കുക. അത് വരയിട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളുടെ മസാല നന്നായി ഒന്ന് പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടാണ് ഇതിന് വരയിട്ട് കൊടുക്കുന്നത്. പാകത്തിന് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ വരയിടേണ്ടത്. ഏത് ചിക്കൻ കുറച്ച് വലുപ്പമുണ്ടെങ്കിൽ അതിനനുസരിച്ച് വരയിടുക. അത് നോക്കി അതിനനുസരിച്ചായിട്ടുള്ള അതിൻ്റെ മസാലയൊക്കെ അതിൻ്റെ ഉള്ളിൽ പിടിച്ച് പറ്റുള്ളൂ. ഇനി നമുക്ക് ഒരു മിക്സി എടുത്തും കണ്ട് നമ്മുടെ മസാല ഉണ്ടാക്കാം. ആദ്യം മിക്സിയിൽ ഇടേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ പച്ചമുളക് ഒരു 20 ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു 15 ചെറിയ ഉള്ളിയും അതിൽ വെളുത്തുള്ളി ഒരു 10, ഒരു ഇഞ്ചി ഒരു കഷ്ണം ഇഞ്ചിയും, പിന്നെ മല്ലിച്ചപ്പ് പുതിനയും, ഒരു സവാള വലിയ 4 കഷ്ണമാക്കി അരിഞ്ഞിടുക. പിന്നെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അതിൽ കുറച്ച് നാരങ്ങ നീരും കുറച്ച് തൈര് ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് വിനീഗർ ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പച്ച കളറിലെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കിഡ്ലോസ്കി മസാല റെഡി ആയിട്ടുണ്ടാവും. ഇനി ആ മസാല നമുക്ക് കോഴിയിൽ പരട്ടി വെച്ചാലോ. അതിനുവേണ്ടി നമുക്ക് അടുത്തതായിട്ട് നമ്മൾ കിണൽ കത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വിറകുകളൊക്കെ കുറച്ച് കഷ്ണങ്ങളാക്കി ഇടുക. അതെന്തിനാണെന്ന് പറഞ്ഞാൽ ഈ വിറകും കൊണ്ട് കിണൽ കത്തിക്കുമ്പോൾ അതിൻ്റെ സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ചിക്കൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പെഷ്യലൈസ്ഡായ ഒരു കുബൂസ് ഉണ്ടാക്കിയാലോ. അതല്ല അതിൻ്റെ പാർട്ട്ണർ. ഇപ്പം നമ്മുടെ ഫ്രണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ പാർട്ട്ണറല്ലേ, അതുപോലെയല്ലേ അതിൻ്റെ പാർട്ട്ണർ എന്ന് പറയുമ്പോൾ അതിൻ്റെ കുബൂസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മൈദമാവ് എടുത്തിട്ട് ചട്ടിയിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈസ്റ്റും കുറച്ച് ചേർത്തിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. നന്നായി കുഴച്ചെടുക്കണം കേട്ടോ. ഇടുപ്പൊക്കെ ബെൻഡാണ് പണിയാണ്. പക്ഷേ കുഴച്ചെടുത്തിട്ട് കഴിക്കുന്ന ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ കുഴച്ചല്ലേ പറ്റുള്ളൂ ചങ്ങായിമാരെ. ഇനി അത് സെറ്റാകാൻ വേണ്ടിയിട്ട് അതും ഒരു 3 മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യുക. ആ ഗ്യാപ്പിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ കഷ്ണങ്ങളാക്കിയ മരങ്ങളൊക്കെ ഇല്ലേ, അതിനൊക്കെ ഒന്ന് കത്തിച്ച് വെച്ചതെന്ന് പറഞ്ഞാൽ 1 മണിക്കൂർ കഴിഞ്ഞാൽ അത് ഒരു കിണലായി നമുക്ക് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മൾ നിശ്ചയിച്ച സമയത്തിന് മുമ്പ് തന്നെ നമുക്ക് 1 മണിക്കൂർ മുമ്പ് തന്നെ നമ്മളത് കത്തിച്ച് വെച്ചാൽ തന്നെ ആ സമയത്ത് അത് കിണലായി കിട്ടുള്ളൂ. അതിന് ശേഷം നമ്മൾ കിണലായതിന് ശേഷം നമ്മുടെ മസാല വരട്ടി കോഴിയില്ലേ, നമ്മുടെ ഗ്രിൽ ചിക്കൻ, അതിന് ആ ഗ്രില്ലിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അത് കാണുമ്പോൾ തന്നെ നല്ല കളർഫുള്ളായിട്ടുണ്ടല്ലേ. എന്നിട്ട് ഇതിൽ മെയിനായിട്ട് ഇനി നമുക്ക് വേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ ക്ഷമ. ഇനി അത് ഒരു ബന്ധ് കഴിയണ വരെ നമുക്ക് കുറച്ചല്ല കുറേ നേരം ക്ഷമിച്ചിരുന്നാലേ ഒക്കത്തുള്ളൂ. വെന്ത് പരിവായി കഴിയുമ്പോൾ നമ്മുടെ ചൂടോടുകൂടിയുള്ള ചിക്കനെ ഹാർഡ് ബോക്സിൽ അങ്ങനെ ചൂട് തണിയാതെ തന്നെ വെക്കാൻ വേണ്ടിയിട്ട് ഹാർഡ് ബോക്സിൽ തന്നെ ഒന്ന് അടച്ചിടുക. ഹലോ, അതിന് വേണ്ടിയിട്ട് ആ പരത്തിയ കുബൂസിനെ നമ്മുടെ ഗ്രില്ലടുപ്പിൽ തന്നെ ഇട്ട് കൊടുക്കുക. അത് 2 മിനിറ്റിലാവുന്ന പണിയേ ഉള്ളൂ. ഇത് കുബൂസ് ഗ്രില്ലടുപ്പിൽ വയ്ക്കുന്നത് വലിയ പണിയൊന്നുമില്ല. നമ്മുടെ ചപ്പാത്തി അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടൂലേ, അതേപോലെ തന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടാൽ മതി പൊള്ളുമ്പോൾ. ചങ്ങായിമാരെ, നമ്മൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന നമ്മളെ ടേസ്റ്റി സ്പൈസി കിടക്കാച്ചി നമ്മുടെ ഗ്രിൽ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി അത് നമുക്ക് കഴിക്കേണ്ട പണി മാത്രമാണ് ബാക്കി. അതും കൂടെ ഞങ്ങൾ ചെയ്തോളാം. ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. താങ്ക് യു.